So hello friends, once again welcome back. Friends, അപ്പോൾ ഇന്ന് നമ്മൾ ആംപ്ലിഫയറിൻ്റെ ഹമ്മിങ് നോയ്സസ് ഒക്കെ എങ്ങനെ ഒഴിവാക്കുന്നതിനെ പറ്റിയാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ആംപ്ലിഫയർ എടുത്ത് വെച്ച് നോയ്സ് കാണിച്ചു തന്നത് അതെങ്ങനെ മാറ്റണമെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. കാര്യം ഓരോ ആംപ്ലിഫയർ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നത്. അങ്ങനെയുള്ള ഇഷ്യൂ വരുമ്പോഴാണ് നമ്മളത് പരിഹരിക്കണം എന്നൊരവസ്ഥയിലിട്ട് പോയിട്ട് അതിൻ്റെ കാരണം കണ്ടുപിടിച്ച് പരിഹരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യാം, എങ്ങനെ അത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതിനെക്കുറിച്ച്. സോ ഫ്രണ്ട്സ്, വിത്തൗട്ട് വേസ്റ്റിംഗ് എനി മോർ ടൈം, ലെറ്റ്സ് ബിഗിൻ. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിനകത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, ആ മണി നൈസ് അടിച്ചേക്കാം. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഓൺ ടൈം കിട്ടുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അതുപോലെ നമ്മുടെ ഫാമിലിയിൽ മെമ്പേഴ്സ് കൂടി വരികയാണ്. നമ്മുടെ യൂട്യൂബ് ഫാമിലി നമുക്ക് 20K സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ്. താങ്ക് യു ഓൾ ഫോർ സബ്സ്ക്രൈബിങ് ആൻഡ് സപ്പോർട്ടിങ്. സോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ നേരെ ടോപ്പിക്കിലേക്ക് വരാം. ടോപ്പിക് എന്ന് പറയുന്നത് തന്നെ ഹമ്മിങ് ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ദുരന്തം പിടിച്ച സാധനമാണ് ഈ ഹമ്മിങ് എന്ന് പറയുന്നത്. വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ആ ഒരു കംപ്ലയിൻറ്റ് നമ്മൾ റെക്ടിഫൈ ചെയ്ത് അത് സോൾവ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. പല രീതിയിലുള്ള നോയ്സ് നമുക്ക് ആംപ്ലിഫയറിൽ നമുക്ക് കണ്ടുവരുന്നുണ്ട്. അതായത് ഹൈ ഫ്രീക്വൻസി നോയ്സ് നമുക്ക് നോയ്സായിട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ ലോ ഫ്രീക്വൻസി നോയ്സ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ എഫ്എമ്മിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, അതായത് ഹൈ മിഡ് പോലൊരു ഹൈസും ചെറിയൊരു ലോയും കൂടെ ചേർന്ന് വരുന്ന നോയ്സ് വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ് നമ്മളെ അലട്ടുന്ന പ്രശ്നമെന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതിനെ നമ്മൾ പരിഹാരം കാണണം. സോ ആദ്യം നമുക്കത് റെക്ടിഫൈ ചെയ്യണം. എന്താണ് ഇഷ്യൂ എന്താണെന്ന് കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്കത് പരിഹാരം കാണാൻ പറ്റത്തുള്ളൂ. സോ ഒരുപാട് പേര് ഇതുപോലെ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു ആംപ്ലിഫയറിൻ്റെ നോയ്സ് മാറ്റാനുള്ള വീഡിയോ ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോഴെന്തായാലും നമുക്ക് ആദ്യമേ ഇതിനെ ക്ലാസിഫൈ ചെയ്യും, ഹൈ ഫ്രീക്വൻസി, ലോ ഫ്രീക്വൻസി, പിന്നെ ഈ ഒരു FM ട്യൂണറിന് അടക്കം ഒരു നോയ്സ് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു നോയ്സും. സോ നമുക്ക് ഫസ്റ്റ് ഹൈ ഫ്രീക്വൻസിയിലേക്ക് പോകാം. സോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഹൈ ഫ്രീക്വൻസി നോയ്സിലേക്ക് പോകുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നോയ്സ് നമുക്ക് ഒരു അരോചകമായിട്ട് വരുന്നത് നമ്മുടെ ട്യൂട്ടേഴ്സിലാണ്. 3-way നെറ്റ്വർക്ക് ക്രോസ് ഓവറൊക്കെ യൂസ് ചെയ്ത് നമ്മൾ നല്ല അടിപൊളി മാഗ്നറ്റിക് ട്യൂട്ടേഴ്സ്, ഡോം ട്യൂട്ടേഴ്സ് അല്ലെങ്കിൽ സിൽക്ക് ഡോം ട്യൂട്ടേഴ്സ് പോലെയുള്ള ട്യൂട്ടേഴ്സ് യൂസ് ചെയ്യുമ്പോൾ അതിനകത്ത് ഈ പറയുന്ന നോയ്സ് വരാറുണ്ട്. മെയിൻലി നോയ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഹിസ്സിങ് നോയ്സ് എന്ന് പറഞ്ഞൊരു നോയ്സ് വരാറുണ്ട്. അത് പലപ്പോഴും നമുക്ക് സ്റ്റീരിയോ ഒക്കെ പണിയുമ്പോൾ വളരെ ഒരു അരോചകമായിട്ട് വരാറുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. 5.1 ചെയ്യുമ്പോഴും കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ ആദ്യമേ ഒരു കാര്യം ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ പവർ ആംപ്ലിഫയർ ഡയറക്റ്റ് ഇൻപുട്ട് കൊടുത്ത് അതിൽ നിന്ന് ഡയറക്റ്റ് ഔട്ട് എടുത്ത് ഈ സ്പീക്കറിലേക്ക് കൊടുത്ത് നോക്കുക. മോസ്റ്റ് പ്രോബബ്ലി അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഇഷ്യൂ കാണില്ല. ഈ ഇഷ്യൂ എപ്പോൾ വരുന്നതെന്ന് വെച്ചാൽ മിക്കവാറും നമ്മൾ ഈ ബാസ്റ്റബിൾ ബോർഡ് ആഡ് ചെയ്യുക അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു പ്രീ ആംബ് അല്ലെങ്കിൽ ഒരു ഗെയിനർ ബോർഡ് വെക്കുക ചെയ്യുമ്പോഴാണ് ഈ കൂടുതൽ ഈ ഇഷ്യൂ കണ്ടുവരുന്നത്. ഇപ്പം നമ്മുടെ 5.1 റിമോട്ട് കിറ്റ് ഉണ്ട്, ഫ്യൂടെക്കിൻ്റെ റിമോട്ട് കിറ്റ്, മറ്റേ DSP കിറ്റ് വരുന്നത്, അതിനും ഇതേ ഒരു ഇഷ്യൂ നമ്മൾ ഫീൽ ചെയ്തിട്ടുണ്ട്. കാര്യം അതിനകത്തൊരു ഗെയിനർ ഓപ്ഷൻ ഉണ്ട്. ആ ഗെയിനർ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ട്യൂട്ടേഴ്സിനകത്തൊരു ഹിസ്സിങ് നോയ്സ് ഇങ്ങനെ അതിശക്തമായ രീതിയിൽ നമുക്ക് ഓഡിബിളാണ്, കുറച്ച് പുറമോട്ടിരുന്നാൽ പോലെ അത് ഓഡിബിളാണ്. അപ്പോൾ അങ്ങനെ ഒരു നോയ്സ് വരാറുണ്ട്. ഇതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഓവർ ഗെയിനിങ് ആണ്. നമുക്ക് അനാവശ്യമായിട്ടുള്ള ഗെയിൻ ഈ ഒരു ബോർഡിലേക്ക് കൊടുക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഹിസ്സിങ് നോയ്സ്, ഹൈ ഫ്രീക്വൻസി ഒരു നോയ്സായിട്ട് മിക്കവാറൊക്കെ കയറി കാണുന്നത്. അതിന് നമുക്കത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെസിസ്റ്ററിലോട്ട് ട്യൂട്ടറിലേക്ക് പോകുന്ന ആ ഒരു വയറിൽ നമ്മൾ എക്സ്ട്രാ റെസിസ്റ്റർ ആഡ് ചെയ്ത് കൊടുത്താൽ കുറേയൊക്കെ നമുക്ക് ഒഴിവാക്കും. പക്ഷേ അപ്പം ട്രബിൾ കുറച്ച് കുറയും. നമ്മൾ എക്സ്ട്രാ ഗെയിൻ കൊടുക്കുമ്പോൾ നമുക്ക് ഈ ട്രബിൾ ഒരുപാട് വേണ്ടി വരത്തില്ല, അത് നമുക്ക് കുറച്ച് വെക്കേണ്ട ഒരു അവസരം വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിനകത്ത് റെസിസ്റ്റൻസ് കൊടുത്ത് എക്സ്ട്രാ നെറ്റ്വർക്ക് ക്രോസ് ഓവറിനകത്തോടെ ട്യൂട്ടറിലേക്ക് പോകുന്നതിലേക്ക് എക്സ്ട്രാ റെസിസ്റ്റർ കൊടുത്ത് നമ്മൾ ഈ ഒരു ഔട്ട്പുട്ടിനെ കുറേ കൂടെ കൺട്രോൾ ചെയ്യാൻ നോക്കുക. അപ്പോൾ കുറേ കുറയും. അല്ലെങ്കിൽ നമ്മൾ റിമോട്ടിൽ ആ ഒരു ട്രബിളിൻ്റെ ആ ഒരു ഇത് കുറയ്ക്കുമ്പോൾ തന്നെ ആ ഒരു നോയ്സ് കുറയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നമുക്ക് മറ്റൊരു നോയ്സ് ഈ ട്യൂട്ടേഴ്സിൽ വരാറുണ്ട്. അതിന് മെയിൻ കാര്യം ഈ ട്രബിൾ കൂട്ടുമ്പോഴാണ് മിക്കവാറും ഈ നോയ്സ് വരാറുള്ളത്. ഇത് നമ്മൾ 2+ ആംബ് അല്ലെങ്കിൽ സ്റ്റീരിയോ ആംപ്ലിഫയേഴ്സ് ചെയ്യുമ്പോഴാണ് ഈ ഒരു ഇഷ്യൂ കാണിക്കുന്നത്. ഇതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ബാസ്റ്റബിൾ ബോർഡാണ്. അതിനകത്ത് മെയിൻ വില്ലൻ എന്ന് പറഞ്ഞാൽ ബാസ്റ്റബിൾ ബോർഡാണ്. മിക്ക ബാസ്റ്റബിൾ ബോർഡിനകത്തും നമുക്ക് ഈ ട്യൂട്ടറിനകത്ത് ട്രബിൾ കൂട്ടുമ്പോഴത്തേക്ക് ഒരു ഹിസ്സിങ് നോയ്സ് വരാറുണ്ട്. എന്നാൽ ചിലതിനകത്ത് വളരെ സൈലൻ്റ് ആയിരിക്കും. സോ നമ്മൾ എല്ലാം 324ൻ്റെ ഒരു സിമ്പിളായിട്ട് വരുന്ന ഒരു ബാസ്റ്റബിൾ ബോർഡ് ഉണ്ട്. എല്ലാവരും കണ്ടിട്ടുള്ള ബാസ്റ്റബിൾ ബോർഡ് ആയിരിക്കും, പവർ ട്രിക്ക് പോലുള്ള കമ്പനിയൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് ഈ ഒരു ഹിസ്സിങ് നോയ്സ് ഈ ഒരു ട്യൂട്ടേഴ്സിൽ കണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇതത്ര അരോചകമാണോ എന്ന് ചോദിച്ചാൽ അരോചകമല്ല. എന്നാൽ നമുക്ക് അത്ര സൈലൻ്റ് ആയിട്ടൊരു ഇത് കേൾക്കണം എന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിൻ ഡ്രോപ്പ് സൈലൻ്റ് ഒന്നും വരത്തില്ല. നമ്മളീ പറയുന്ന യമഹയുടെയൊക്കെ AB റിസീവർ പോലുള്ള റിസീവറിനകത്ത് നമ്മൾ സ്പീക്കർ ഇടുമ്പോൾ ഈ ഹിസ്സിങ് നോയ്സ് വരാറുണ്ട്. പക്ഷേ അത് നമ്മൾ ആ ട്യൂട്ടറിനകത്ത് ചെവി കൊണ്ട് വെച്ച് നോക്കുമ്പോൾ മാത്രമേ കേൾക്കാറുള്ളൂ. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതുപോലുള്ള നോയ്സുകൾ നമ്മൾ സ്പീക്കറിനകത്ത് കൊണ്ട് ചെവി വെച്ച് നോക്കുമ്പോൾ കേൾക്കുന്ന ഒരു നോയ്സ് ആണെങ്കിൽ അത് ഒഴിവാക്കി വിടുക പരമാവധി. കാര്യം നമ്മളൊരു 1-2 അടി പുറമോട്ടിരുന്ന് നമ്മൾ ഈ പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുള്ളൂ. അല്ലാണ്ട് സ്പീക്കറിനകത്തോട്ട് കയറി ചെവി വെച്ച് നമ്മളാരും പാട്ട് കേൾക്കാറില്ല. അപ്പോൾ ഇതുപോലുള്ള നോയ്സുകൾ ഉണ്ടെങ്കിൽ അത്
കാര്യമാക്കേണ്ട ഇഷ്യൂ ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം 50,000-60,000 എടുത്ത് മേടിക്കുന്ന ബ്ലൂറേ പ്ലെയർ ഉൾപ്പെടെ വരുന്ന സോണിയുടെ സെറ്റിനകത്ത് വരെ ഈ ഒരു ഹിസ്സിങ് നോയ്സ് ഉണ്ട്. പക്ഷേ അരോചകമായിട്ട് തോന്നുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഓവറായിട്ട് ട്രബിൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ട്രബിൾ കൂട്ടുമ്പോൾ ട്വിറ്ററിന് ഓവറായിട്ട് ട്രബിൾ ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു റെസ്റ്റർ ഇട്ട് ഇതിനെ ശരിയാക്കാൻ നോക്കുക. പിന്നത്തെ കാര്യം, ഈ ഒരു ഹിസ്സിങ് നോയ്സിൻ്റെ മെയിനായിട്ട് വേറെ ഇഷ്യൂ വരുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ ഈ ഒരു USB കിറ്റ്, അതായത് USB മൊഡ്യൂൾ. ചില USB മൊഡ്യൂളിനകത്ത് ഈ ഹിസ്സിങ് നോയ്സ് വളരെ മോശമായിട്ടുള്ള രീതിയിൽ കയറി വന്നിട്ടുണ്ട്. ഞാനിവിടെ ആംപ്ലിഫയർ ചെയ്യുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. ചിലതിനകത്ത് ഒരു പ്രശ്നവും കാണത്തില്ല, സൈലൻറ്റും ആയിരിക്കും. പിന്നെ ഒരു പെയറിംഗ് നോയ്സ്, അതായത് ഈ ബ്ലൂടൂത്തിൻ്റെ പെയറിംഗ് നോയ്സ്, കീ എന്ന് പറഞ്ഞിട്ട് നോയ്സ് കേൾക്കും. ആ നോയ്സും ഇതേ പ്രശ്നമാണ്, ഹൈ ഫ്രീക്വൻസി നോയ്സാണ് കേൾപ്പിക്കുന്നത്. അപ്പോൾ ഇതേ ഹൈ ഫ്രീക്വൻസി നോയ്സും നമുക്ക് ഒഴിവാക്കാൻ പറ്റേണ്ട ഒരേ ഒരു സന്ദർഭം എന്ന് പറയുന്നത് ആ ഒരു USB പാനൽ മാറ്റി നോക്കുക. ഇപ്പോൾ വരുന്ന മിക്കവാറും 150 രൂപയ്ക്ക് പോലും കിട്ടുന്ന ബ്ലൂടൂത്ത് എന്ന പാനൽ അത് നോയ്സ് വരാനുള്ള ചാൻസ് ഇല്ല. ഒരു ചിപ്പ് വെച്ച് വരുന്ന ഒരു ബോർഡുണ്ട്, അതായത് 4 സൈഡിലും കാലുള്ള IC അല്ല, ചിപ്പ് പോലെ വന്ന് പ്രിൻറ്റഡ് ചിപ്പ് വരുന്നുണ്ട്. അപ്പോഴത് നല്ല ഒരു ബ്ലൂടൂത്ത് മൊഡ്യൂളാണ്. അതിനകത്ത് നോയ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ നോക്കുക. അല്ലാതെ നമ്മൾ അതിൻ്റെ പവർ സപ്ലൈ ശരിയാക്കിയോണ്ടോ, അല്ലെങ്കിൽ ഇപ്പം ചിലർ മൊബൈലിൻ്റെ പവർ സപ്ലൈ യൂസ് ചെയ്താൽ മാറും. ശരിയാണ്, മൊബൈലിൻ്റെ പവർ സപ്ലൈ യൂസ് ചെയ്ത് ഒരു വിധാനത്തെ നോയ്സ് എല്ലാം മാറുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കാര്യമില്ല, നമ്മൾ അത്രയും റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ബ്ലൂടൂത്ത് മൊഡ്യൂൾ അല്ലെങ്കിൽ ഈ ഒരു USB മൊഡ്യൂൾ മാറ്റി നോക്കുമ്പോൾ അത് മാറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ 3 ഇഷ്യൂസാണ് ഇങ്ങനത്തുള്ള ഈ ഒരു ഒന്ന് USB മൊഡ്യൂൾ, ഒന്ന് ഓവർ ഗെയിൻ, പിന്നെ ചില ബാസ്റ്റബിൾ ബോർഡ്. ഈ 3 ഇഷ്യൂസാണ് മെയിനായിട്ടും ട്രിബിളിനകത്ത് നോയ്സ് കേൾപ്പിക്കാനുള്ള, അതായത് ഹൈ ഫ്രീക്വൻസി നോയ്സ് കേൾപ്പിക്കാനുള്ള മെയിൻ കാര്യം. ഇത് 3 എനിക്ക് അല്ലാണ്ടൊരു ഇഷ്യൂ ഇതുവരെ വന്നിട്ടില്ല. ഇനി ഇഷ്യൂസ് ഒരുപാട് കാണുമായിരിക്കും, ഞാനിതുവരെ ഫേസ് ചെയ്തിട്ടില്ല. അപ്പം ഈ 3 കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇതിനകത്ത് ഈ ഹൈ ഫ്രീക്വൻസി നോയ്സ് വരുന്നത് മിക്കവാറും ഉള്ളതെല്ലാം ഇങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇനി വരുന്നതെന്ന് വെച്ചാൽ ലോ ഫ്രീക്വൻസി വോയിസ് ആണ്. ഇവനാണ് ഏറ്റവും വലിയ വില്ലൻ. ഇത് ഭയങ്കര കുരു പിടിച്ച സാധനമാണ്. വന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് എല്ലാം ഒന്നേന്ന് നോക്കി റെഡിയാക്കേണ്ട അവസ്ഥയിലേക്ക് വരും. സോ നമുക്ക് അടുത്തായിട്ട് നമ്മുടെ ലോ ഫ്രീക്വൻസി നോയ്സിലേക്ക് പോകാം. സോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ലോ ഫ്രീക്വൻസി നോയ്സിലേക്ക് പോവുകയാണെങ്കിൽ നോയ്സ് പല തരത്തിലുണ്ട്. വളരെ ലോ, അതായത് 40 ഹെർട്സ് ടു 100 ഹെർട്സ് വരെയുള്ള വളരെ സബിൽ വരേണ്ട നോയ്സ് കയറി വരേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 200 to 400 വരുന്ന ആ ഒരു ഇച്ചിരി മിഡ് സ്റ്റോൺ കയറി വരുന്ന ഒരു സംഗതികൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോന്നിനും ഓരോ പരിഹാരമാണ്. മെയിനായിട്ടും എർത്ത് ലൂപ്പ് ആയിരിക്കും ഇതിൻ്റെ ഒരു മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത്. നിങ്ങൾ കോമൺ എർത്ത് ചെയ്യാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും ഒരു ബോർഡിൽ ഒരിടത്ത് എർത്ത് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ ഇൻപുട്ടിൻ്റെ എർത്തും പവർ സപ്ലൈയുടെ എർത്തും മാത്രമേ വരാവൂ. വേറെ എർത്തുകൾ ഇപ്പം സ്പീക്കർ ഔട്ട്പുട്ട് നമുക്ക് എർത്ത് കൊടുത്തേ പറ്റത്തുള്ളൂ, അത് നോക്കണ്ട. മൾട്ടിപ്പിൾ എർത്ത് ഒരു ബോർഡിൽ കൊടുക്കാതിരിക്കുക. മൾട്ടിപ്പിൾ എർത്ത് ഒരു ബോർഡിൽ പലയിടത്തായിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഈ നോയ്സ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ ചില സമയത്ത് ഞാനൊക്കെ ആംപ്ലിഫയർ ചെയ്യുമ്പോഴേക്കും നമുക്ക് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ഒരു എർത്ത് ലൂപ്പിൻ്റെ ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ചില സമയത്ത് എന്തൊക്കെ ചെയ്താലും ഈ സാധനം മാറത്തില്ല. പ്രത്യേകിച്ച് 44-40 ICയുടെയൊക്കെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നോയ്സ് ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു കൂടപ്പുറപ്പാണ്. വളരെ നല്ല രീതിയിൽ എർത്ത് ചെയ്തില്ലെങ്കിൽ ഒരു കാരണവശാലും അതിന് നോയ്സ് മാറത്തില്ല. അപ്പോൾ ഈ എർത്ത് ലൂപ്പാണോ എന്ന് നമ്മൾ റെക്ടിഫൈ ചെയ്യാനുള്ള എളുപ്പവഴി എന്താണെന്ന് വെച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു എളുപ്പവഴി എന്ന് വെച്ചാൽ നമ്മൾ ആംപ്ലിഫയറിൻ്റെ ബോഡിയിൽ അല്ലെങ്കിൽ ആംപ്ലിഫയറിൻ്റെ ഹീറ്റ് സിങ്കിൽ നമ്മൾ നിലത്ത് നിന്നുകൊണ്ട് കൈവച്ച് തൊടുമ്പോഴത്തേക്ക് ഈ നോയ്സ് പൂർണ്ണമായിട്ട് മാറും. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ വോളിയം കൺട്രോളിൻ്റെ മുകളിൽ ബോഡിയിൽ തൊടുമ്പോഴോ അല്ലെങ്കിൽ ഈ ആംപ്ലിഫയറിൻ്റെ ക്യാബിന്, ട്രാൻസ്ഫോമർ ഇവിടെയൊക്കെ തൊടുമ്പോഴേക്ക് ഇത് പൂർണ്ണമായിട്ട് എർത്ത് ലൂപ്പ് മാറും. ഇതിന് പരിഹാരം എന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്, പക്ഷേ എല്ലായ്പ്പോഴും എഫക്റ്റീവ് ആവണമെന്നില്ല. അതായത് നിങ്ങളുടെ ട്രാൻസ്ഫോമർ നിങ്ങൾ മെറ്റൽ ക്യാബിനെ യൂസ് ചെയ്തിരിക്കുന്നെങ്കിൽ അതെന്തായാലും ഈ മെറ്റൽ ക്യാബിനുമായിട്ട് ടച്ച് ചെയ്തായിരിക്കും അതിൻ്റെ ബോഡി ഇരിക്കുന്നത്. സോ നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ മുകളിൽ നിന്ന് ഒരു വയർ എടുത്ത് അത് ട്രാൻസ്ഫോമറിൻ്റെ മുകളിൽ നിന്ന് സോൾഡർ ചെയ്തെടുക്കുക. ആ വയർ നേരെ ചെല്ലേണ്ടത് നിങ്ങളിപ്പോൾ 2.1 ചെയ്യുന്നതെങ്കിൽ ആ ഒരു 2.1 എല്ലാ കൺട്രോൾസിൻ്റെയും ബോഡി ഒരുമിച്ച് ഒരു വയർ വെച്ച് ഷോർട്ട് ചെയ്തെടുക്കുക. ബോഡി എർത്തല്ല, ബോഡിയാണ്. ബോഡി ഷോർട്ട് ചെയ്ത് ഒരുമിച്ചാക്കുക ആ ഒരു വോളിയം കൺട്രോളിലെ ബോഡിയെല്ലാം. എന്നിട്ട് ഈ ഒരു ബോഡിയുടെ ആ ഒരു ഈ പറഞ്ഞ ഈ ഷോർട്ട് ചെയ്ത ആ ഒരു വയർ കൊണ്ടുചെന്ന് ഈ ട്രാൻസ്ഫോമറിൻ്റെ മുകളിൽ കൊണ്ടുചെന്ന് നിങ്ങൾ ഷോർട്ട് ചെയ്ത് നോക്കുക. അപ്പോഴേ ഈ നോയ്സ് മാറും. ഇനി അഥവാ അങ്ങനെ മാറിയില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഈ ഒരു ഇപ്പോൾ കൊണ്ടുചെന്ന് ഷോർട്ട് ചെയ്തെടുത്തുനിന്ന് തന്നെ ഒരു വയറോട് എടുത്ത് നമ്മുടെ ഇൻപുട്ടിൻ്റെ എർത്തോ അല്ലെങ്കിൽ പവർ സപ്ലൈയുടെ എർത്തോ എവിടെയെങ്കിലും ഒരു എർത്ത് കൂടെ കണക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നോയ്സ് ഫുള്ളി മാറും. ഷുവറാണ്, ഞാനിത് ഒരുപാട് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ഇങ്ങനെ ഫുള്ളി മാറും, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. മിക്കവാറും നമ്മൾ സ്റ്റീരിയോ ആംപ്ലിഫയർ ബാസുകൾ വീട് വെച്ച് ഉണ്ടാക്കുമ്പോൾ ഈ എർത്ത് ലൂപ്പ് വരാറുണ്ട്. ഇപ്പോൾ ഇത് ചെയ്യേണ്ട ഈ ഒരു കാര്യമുള്ളൂ, എല്ലാ വോളിയം കൺട്രോളിൻ്റെ ബോഡി ഷോർട്ട് ചെയ്യുക, അത് ഒരു എർത്തുമായിട്ട് കണക്ട് ചെയ്ത് ആംപ്ലിഫയറിൻ്റെ ബോഡി ഗ്രൗണ്ട് ചെയ്യുക. അപ്പോഴത്തേക്ക് ഈ പ്രശ്നം പൂർണ്ണമായിട്ട് മാറും. ഇനി അഥവാ നിങ്ങൾ തൊട്ട് നോക്കുമ്പോൾ ഈ നോയ്സ് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ഗ്രൗണ്ട് ലൂപ്പ് അല്ല എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ആംപ്ലിഫയറിൻ്റെ വോളിയം കൺട്രോളിലേക്ക് പോകുന്ന വയർ, ഇൻപുട്ട് കേബിള്,
ഇതെല്ലാം പ്രീആമ്പിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ പവർ ആമ്പിലേക്ക് പോകുന്നത്, ബാസ്റ്റബിൾ ബോർഡിലേക്ക് പോകുന്നത്, സബ് വൂഫറിൻ്റെ ഫിൽറ്റർ ഉണ്ടെങ്കിൽ അതിലേക്ക് പോകുന്നത്, എല്ലാ കേബിളും നിങ്ങൾ ഷീൽഡ് കേബിൾ ആക്കുക. ഒരു കാരണവശാലും ഈ പറയുന്ന ഈ റിബൺ വയറൊന്നും ഉപയോഗിക്കരുത്. റിബൺ വയർ ഉപയോഗിച്ചാൽ നോയ്സ് കയറിയുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ പറഞ്ഞ ഷീൽഡ് കേബിൾ ഉപയോഗിക്കുക. ഷീൽഡിൻ്റെ ആ ഒരു പുറത്തുള്ള ഷീൽഡ് തന്നെ എർത്തായിട്ട് കൊടുക്കുക. അകത്തുള്ള 2 വയറുണ്ട്, നിങ്ങൾക്കത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആവശ്യത്തിന് അത് യൂസ് ചെയ്യാം. ഇൻപുട്ട് ആണെങ്കിൽ ഇൻപുട്ട്, അല്ലെങ്കിൽ ബാസ്റ്റബിൾ ബോർഡിന് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ, അല്ല ബാസ്റ്റബിൾ ബോർഡിലെ കൺട്രോൾസിന് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഗതി കൊടുക്കുമ്പോൾ തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ നോയ്സും മാറും. പിന്നെ നമുക്ക് കൂടുതൽ ഇഷ്യൂസ് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇത് രണ്ടും നമ്മൾ ചെയ്തിട്ടും ഇത് മാറുന്നില്ല. എർത്ത് ചെയ്തു, നമ്മൾ ഇപ്പോൾ ഈ ഒരു ഷീൽഡ് കേബിൾ ആക്കി, എന്നിട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പവർ സപ്ലൈ സെക്ഷൻ നിങ്ങൾ ചെക്ക് ചെയ്യുക. പവർ സപ്ലൈയിലെ കപ്പാസിറ്റർ ലീക്ക് ഉണ്ടെങ്കിലോ കപ്പാസിറ്ററിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിലോ ഇപ്പോൾ ഈ പറഞ്ഞ നോയ്സ് കേൾക്കാം. അതുപോലെ തന്നെ ഡയോഡ്, കപ്പാസിറ്റർ, ഇത് രണ്ടിനും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതേ നോയ്സ് വരാം. അതുപോലെ തന്നെ വളരെ ക്വാളിറ്റി കുറഞ്ഞ ട്രാൻസ്ഫോമർ ആണെങ്കിൽ നിങ്ങൾ ട്രാൻസ്ഫോമർ മേളിൽ കഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ കോർ വൈബ്രേറ്റ് ചെയ്യും. ഈ കോർ വൈബ്രേഷൻ്റെ നോയ്സ് നമുക്ക് ഇതേപോലെ തന്നെ ഔട്ട്പുട്ടിൽ കയറിയുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയും വരാം. പിന്നെ ഒരു സംഗതി കൂടെ, ഈ ഒരു ലോ ഫ്രീക്വൻസി നോയ്സ് വരാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫാനാണ്. നിങ്ങൾ കൂളിംഗ് ഫാൻ കൊടുക്കുമ്പോൾ ഇതിൻ്റെ മോട്ടർ റൊട്ടേറ്റ് ചെയ്യുന്നതിന് അതേ കണക്ക് ആ ഒരു സൗണ്ട് നിങ്ങളുടെ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ സ്പീക്കറിനകത്ത് വരാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇതുവരെ ടെസ്റ്റ് ചെയ്ത് നോക്കിയതിനകത്ത് സ്റ്റോൺ ബ്രോ എന്നൊരു ബ്രാൻഡുണ്ട്. ഈ സ്റ്റോൺ ബ്രോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഫാൻ ഞാൻ എന്ന് യൂസ് ചെയ്താലും ഈ ഫാൻ കറങ്ങുന്നതിൻ്റെ നോയ്സ് എനിക്ക് ആംപ്ലിഫയറിനകത്ത് കയറി വരും. അതോടുകൂടി ഞാൻ ഈ സ്റ്റോൺ ബ്രോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു സാധനം ഇപ്പോൾ മേടിക്കത്തില്ല. അവരുടെ കപ്പാസിറ്റർ ഉണ്ട്, ഒരു വൈക്ക് ഉള്ളതില്ല. അവരുടെ ഫാനുണ്ട്, അതും ഒരു വൈക്ക് ഉള്ളത്തില്ല. പക്ഷേ ഇനിയിപ്പോൾ എൻ്റെ യൂസ് ചെയ്യുന്നതിൻ്റെ കുഴപ്പമെന്ന് അറിയത്തില്ല. പക്ഷേ ഞാൻ ആ ഫാൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പായിട്ടും സ്പീക്കറിൽ നോയ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ആ ഒരു ബ്രാൻഡ് പൂർണ്ണമായിട്ട് ഒഴിവാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഫാനിൻ്റെ നോയ്സ് ഒഴിവാക്കാൻ നിങ്ങൾക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഫാൻ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഫാനിന് സെപ്പറേറ്റ് 12 വോൾട്ട് സപ്ലൈ യൂസ് ചെയ്യുക. നിങ്ങൾ ട്രാൻസ്ഫോമർ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഒരു 0-12 ട്രാൻസ്ഫോമർ, അല്ല 0-12 ഒരു ടാപ്പിങ് എക്സ്ട്രാ അതിൽ ഇട്ടേക്കാൻ പറയുക. ഒരു 500 മില്ലി ആംപിയറോ അല്ലെങ്കിൽ 1 ആംപിയറോ ഇട്ടേക്കാൻ പറയുക. 1 ആംപിയർ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബ്ലൂ LED സ്ട്രിപ്പോ അല്ലെങ്കിൽ LED ലൈറ്റുകളോ വേണമെങ്കിൽ അതിൽ കൊടുക്കാം. എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഫാനും ലൈറ്റും ഒരേ സപ്ലൈയിൽ കൊടുക്കാൻ നോക്കുക. ഈ ഫാനും ലൈറ്റിന് യൂസ് ചെയ്ത സപ്ലൈയുടെ ഗ്രൗണ്ടോ അല്ലെങ്കിൽ മറ്റു ഒരു കാര്യങ്ങളോ ഒരു കാരണവശാലും മറ്റേതിലോട്ട് കയറി വരരുത്. അതായത് ആംപ്ലിഫയറിൻ്റെ പ്രീ ആമ്പിലോട്ടോ അല്ലെങ്കിൽ പവർ ആമ്പിലോട്ടോ അങ്ങനൊന്നും ഇതിൻ്റെ ഒരു എർത്ത് കയറി വരാൻ സമ്മതിക്കരുത്. മനസ്സിലായില്ല? അപ്പോൾ ഇതൊരു സെപ്പറേറ്റ് സപ്ലൈ ആയിരിക്കണം. ഇതിനകത്ത് ഒരു കാരണവശാലും ആംപ്ലിഫയറിൻ്റെ ഒരു സാധനം ഇതിൽ കയറി കൊടുക്കരുത്. ഇനി ചിലരുണ്ട് 12 വോൾട്ട് TD 20-30 IC സപ്ലൈ എന്ന് പിടിച്ച് ഫാനിൽ കൊടുക്കും. ഉറപ്പായിട്ട് നോയ്സ് ആയിരിക്കും, ഒരിക്കലും മാറത്തില്ലത്. ഇനി എന്തൊക്കെ ചെയ്താലും മാറത്തില്ല. സെപ്പറേറ്റ് സപ്ലൈ എപ്പോഴും ഫാൻ ലൈറ്റിന് യൂസ് ചെയ്യുക. സ്പീക്കർ പ്രൊട്ടക്ഷൻ്റെ സപ്ലൈ പോലും നമ്മൾ അതിൽ കൊടുക്കരുത്. അതിൽ കൊടുത്താൽ പോലും ചിലപ്പോൾ നോയ്സ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മളൊക്കെ ഉണ്ടാക്കുന്ന ആംപ്ലിഫയർ നല്ല സൈലൻ്റ് ആണ്. പിന്നെ കുഴപ്പങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിൽ സെപ്പറേറ്റ് പവർ സപ്ലൈ ഓരോന്നിനും കൊടുക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ ഇഷ്യൂസ് ഒന്നും വരത്തില്ല. പിന്നെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇതേപോലെ ഒരു നോയ്സ് വരാനുള്ള അതൊരു വലിയ ഘടകമല്ല, എന്നാലും അതൊരു കാരണമാണ് നമ്മൾ ഈ ഒരു വോൾട്ടേജ് ഇല്ലെങ്കിലുള്ളൊരു ഇഷ്യൂ. ഇപ്പോൾ TDS 7994 IC ±24 വോൾട്ട് തൊട്ട് ±35 വോൾട്ട് അല്ലെങ്കിൽ 40-50 വരെയൊക്കെ കൊടുക്കാം. നല്ല IC ആണെങ്കിൽ 49 വോൾട്ട് കൊടുത്തു നോക്കിയിട്ടുണ്ട്, ഇവിടെ പ്രശ്നമില്ല. പക്ഷേ ഒരു 18 വോൾട്ടിന് താഴേക്ക് സപ്ലൈ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നോയ്സ് വരാനുള്ള ചാൻസ് ഉണ്ട്. പെട്ടെന്ന് നമ്മുടെ വീട്ടിലെ വോൾട്ടേജ് ഡൗൺ ആയാലും ഈ സ്പീക്കറിലെല്ലാം നോയ്സ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു സർക്യൂട്ടിന് തന്നെ ചോദിക്കുന്ന, അതായത് അതിന് റെക്കമെൻഡ് ചെയ്യുന്ന വോൾട്ടേജ് തന്നെ അത് വർക്ക് ചെയ്യിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ നോയ്സ് വരാം. കൂടുതൽ നിങ്ങൾക്ക് ഈ നോയ്സ് വരുന്ന മിക്കവാറും ഈ നോയ്സ് കയറിയുള്ള ചാൻസ് പവർ സപ്ലൈയായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. പിന്നെ വലിച്ചു വാരിയിട്ടുള്ള വയറിങ് ഒരിക്കലും ചെയ്യരുത്. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾ AC, അതായത് ഇപ്പം 220 വോൾട്ട് AC പോകുന്നത് വയറ്, ആ വയറിനോട് ചേർന്ന് ഒരിക്കലും ഒരു ഇൻപുട്ട് കേബിളും കൊണ്ടുപോകാൻ നോക്കരുത്. അതും ഈ 220 AC പോകുന്ന വയറിൻ്റെ കൂടെ ഒരിക്കലും നമ്മുടെ ഇൻപുട്ട് കേബിളൊന്നും എടുത്ത് ടാഗ് അടിച്ച് വെച്ച് കളയല്. മൊത്തം നോയ്സും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും അതിനകത്ത് മൊത്തം. അതുപോലെ തന്നെ ഇപ്പം ട്രാൻസ്ഫോമറിൽ നമ്മുടെ ഈ ഒരു ഡയോഡിലേക്ക് പോകുന്ന AC സപ്ലൈ, അതിൻ്റെ അടുത്തോട്ടോ അല്ലെങ്കിൽ അതുപോലുള്ള സപ്ലൈകളുടെ അടുത്തോട്ടോ ഒരിക്കലും നിങ്ങൾ ഇൻപുട്ട് കേബിൾ AC സപ്ലൈ പോകുന്നിടത്തോട്ട് ഇൻപുട്ട് കേബിൾ കൊണ്ടുവന്നാലേ നോയ്സ് വരും. സംശയമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. ട്രാൻസ്ഫോമറിൻ്റെ അടുത്തോട്ട് വന്നാൽ പോലും ചില സമയത്ത് ഏതെങ്കിലുമൊക്കെ ഫ്രീക്വൻസികൾ ഈ റെസണേറ്റ് ചെയ്ത് കിടക്കുന്ന ഫ്രീക്വൻസി അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഫ്രീക്വൻസിയിൽ കിടക്കുന്നതോ അതുമായിട്ടൊക്കെ കയറി ഇറങ്ങി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാര്യം ഇൻപുട്ട് കേബിളിൽ കൂടെ എപ്പോഴും നോയ്സ് കയറി ആ ഒരു ബോർഡിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് അതെപ്പോഴും ഇതുപോലുള്ള AC സപ്ലൈയിൽ നിന്ന് ഒഴിവാക്കി മാറ്റി നിർത്തുക, ഐസൊലേറ്റ് ചെയ്ത് മാറ്റി നിർത്തുക. എപ്പോഴും ഇൻപുട്ട് കേബിൾ എല്ലാം, അതിപ്പോൾ 5.1 ആണെങ്കിൽ 5-6 ചാനൽ ഇൻപുട്ട് കേബിൾ ഒരേപോലെ ടാഗ് അടിച്ച് പോയി ഒരേ പാത്തി കൂടെ തന്നെ പോയി നിങ്ങളുടെ ഓരോ ബോർഡിലേക്കും കൊടുത്തു നോക്കുക. അപ്പോൾ പരമാവധി നിങ്ങൾക്ക് നോയ്സ് കുറഞ്ഞ് കിട്ടും. ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. എനിക്ക് ഇതുപോലെ പണി കിട്ടിയിട്ടുണ്ട്. കാര്യം ട്രാൻസ്ഫോമറിൻ്റെയും പവർ സപ്ലൈയുടെ അടുത്തോടെ കൊണ്ടുപോയിട്ട് നമ്മൾ ആ വയർ അവിടെ നിന്ന് എടുത്ത് പൊക്കി അങ്ങോട്ട് വെക്കുമ്പോൾ നോയ്സ് മാറും. അതേപോലെ അതിൻ്റെ അടുത്തോട്ട് അങ്ങോട്ട് വെക്കുമ്പോഴേക്ക് നോയ്സ് വരും. അപ്പോഴങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അവിടുന്ന് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നോയ്സ് ഉറപ്പായിട്ട് മാറും. അങ്ങനെയുള്ള ഒരു ഇഷ്യൂ ആണെങ്കിൽ പവർ സപ്ലൈ കേബിളുമായിട്ട് ടച്ച് ചെയ്ത് കിടക്കുകയാണെങ്കിൽ.
എന്നാൽ DC പോകുന്ന വയറിൻ്റെ കൂടെ നിങ്ങൾക്ക് വിടാം, അതത്ര ഇഷ്യൂ കാണിക്കില്ല. മനസ്സിലായല്ലേ? നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന പവർ സപ്ലൈക്കകത്ത് യൂസ് ചെയ്യുന്ന കപ്പാസിറ്റർ, ഡയോഡ്, ട്രാൻസ്ഫോമർ ഇതെല്ലാം പെർഫെക്റ്റ് ആണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫിൽട്രേഷനും DC തന്നെയാണ്. പ്യുവർ DC കിട്ടത്തില്ല, എന്നാൽ നമുക്ക് അത്യാവശ്യം റിപ്പിൾസ് കുറഞ്ഞ DC ആണ് വരുന്നതെങ്കിൽ ഈ പറഞ്ഞ നോയ്സുകളൊക്കെ വളരെ വളരെ കുറവായിരിക്കും. പലരും ആംപ്ലിഫയറിനകത്ത് പവർ സപ്ലൈക്കകത്ത് ഒരുമാതിരി എന്തോ പറയുന്നത്, ബോർഡൊക്കെ നല്ലതായിരിക്കും, പക്ഷേ പവർ സപ്ലൈ കൊടുക്കത്തില്ല. എന്താ കാര്യമെന്ന് എനിക്കറിയത്തില്ല. 15 ആംപിയർ അല്ലെങ്കിൽ ഒരു 10 ആംപിയർ മേളിൽ സപ്ലൈ കൊടുക്കാൻ പറഞ്ഞ് 5 ആംപിയർ ട്രാൻസ്ഫോമർ മേടിച്ച് വെച്ചിട്ട് 4007 ഏതെങ്കിലും ഒരു കൂറ കപ്പാസിറ്റർ രണ്ടെണ്ണം മേടിച്ച് വെക്കും. ഇങ്ങനെ വെച്ചാലേ നോയ്സാണ്, അത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് ആംപ്ലിഫയറിൻ്റെ PCB എന്ന് പറയുന്നത്. നല്ല ഹൈ ക്വാളിറ്റി നമ്മുടെ ഗ്ലാസ് ഇപ്പോക്സി PCB വരുന്നത് മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. ഫൈബർ PCBയിൽ വരുന്ന മിക്കവാറും ഒരുപാട് ക്വാളിറ്റി കുറഞ്ഞ ബോർഡുകൾ ഒരുപാട് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാവരും അത് തഴഞ്ഞു വിടുന്നുണ്ട്. ഇപ്പം ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ല PCBയിലാണ് ഇപ്പം മിക്കവാറും ഉള്ള എല്ലാം വരുന്നത്. PCBയിലെ പ്രിൻറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫ്ലക്സൊക്കെ ഒരുപാട് ഇരിപ്പുണ്ടെങ്കിലും ഒക്കെ നോയ്സ് വരാം. നിങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ബോർഡുകൾ ക്ലീൻ ചെയ്ത് നോക്കുക. മെയിനായിട്ടും അപ്പോൾ നമുക്ക് കൺക്ലൂഷനായിട്ട് മെയിനായിട്ട് പറയാൻ പറ്റുന്നത് ഈ ഒരു ലോ ഫ്രീക്വൻസി നോയ്സ് വരുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പ്രശ്നങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ എർത്ത് ലൂപ്പിൻ്റെ ഇഷ്യൂ വരാം, അതുപോലെ തന്നെ പവർ സപ്ലൈക്കകത്ത് ഇഷ്യൂ വരാം, പിന്നെ നിങ്ങളുടെ ട്രാൻസ്ഫോമറിൻ്റെ വൈബ്രേഷൻ ഉണ്ടെങ്കിൽ അത് കയറി വരാം. അങ്ങനെ തന്നെ ഓരോ പ്രശ്നങ്ങളാണ്. എർത്തിങ്ങിൻ്റെ വിഷയം കൊണ്ട് എർത്തിങ്ങിൻ്റെ ഈ ഒരു പ്രശ്നം കൊണ്ടും ഈ ലോ ഫ്രീക്വൻസി കയറി വരാം. പിന്നെ സബ് ഊഫറിലേക്ക് പോവുകയാണെങ്കിൽ സബ് ഊഫറിൻ്റെ ഗെയിൻ ഒരു വലിയ ഘടകമാണ്. നിങ്ങൾ മിക്കവാറും യൂസ് ചെയ്യുന്ന ഈ ഒരു സബ് ഊഫറിൻ്റെ ഫിൽറ്ററിനകത്തൊരു ഗെയിൻ കാണും. 2-3 പ്രീസെറ്റൊക്കെ ഉള്ളതുണ്ട്, ചിലപ്പോൾ 4-5 പ്രീസെറ്റൊക്കെ ഉള്ളതുണ്ട്. അതിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന ഗെയിൻ ഒരുപാട് നിങ്ങൾ കൂട്ടി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സബ് ചുമ്മാ കിടന്ന് വൈബ്രേറ്റ് ചെയ്യുന്ന ഇഷ്യൂസും ഉണ്ടാകും. അതുപോലെ തന്നെ ഈ നോയ്സും വരും. വോളിയം കൂട്ടുമ്പോൾ അതനുസരിച്ച് ആ നോയ്സ് കയറി വരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനത്തുള്ള ഇഷ്യൂ വരുമ്പോൾ ഈ ഒരു ഗെയിനിങ്ങിൻ്റെ ഇഷ്യൂ ഇവിടെ വരുന്നത് ലോ ഫ്രീക്വൻസി, പ്രത്യേകിച്ച് സബിനകത്താണ് ഇഷ്യൂ കാണിക്കുന്നത്. സ്പീക്കറിലാണ് കാണിക്കാറില്ല, കാര്യം വളരെ ലോ ആയിട്ടുള്ള ഫ്രീക്വൻസി ആയിരിക്കും അപ്പോൾ ഇഷ്യൂ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രീസെറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക. മിക്കവാറും പ്രീസെറ്റ് വളരെ കുറച്ച് വെക്കുന്നത് മതിയായിരിക്കും, നമുക്ക് മാക്സിമം ബാസ് കിട്ടുന്നുണ്ടായിരിക്കും. അതിൽ മേലോട്ട് പോയ ഡിസ്റ്റോർഷനും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ തന്നെ ഈ മാക്സിമം ഈ ഒരു നോയ്സുകൾ ഒഴിവാക്കാൻ പറ്റും. ഫ്രണ്ട്സ്, അപ്പം ലോ ഫ്രീക്വൻസി നോയ്സ് ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഇഷ്യൂസ് ഉണ്ടാക്കി തരുന്നത്. പിന്നെ ചില ഈ പവർ സപ്ലൈയും ഈ ബോർഡുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ബോർഡ് നിങ്ങൾ മാറാൻ നോക്കുക. നിങ്ങളിപ്പം ഒരു ആംപ്ലിഫയർ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഈ ഒരു ലോ ഫ്രീക്വൻസി നോയ്സ് കലശലായിട്ട് നിൽക്കുകയാണ്, മാറുന്നില്ല. അപ്പം നിങ്ങൾ എല്ലാം ചെക്ക് ചെയ്ത് നോക്കി. ഇപ്പം എന്താ പറയുക, എർത്ത് ലൂപ്പ് അല്ല, പവർ സപ്ലൈയുടെ ഇഷ്യൂ അല്ല, പവർ സപ്ലൈ മാറി നോക്കി. ഇനി മാറാനുള്ളത് ബോർഡ് മാത്രമാണ്. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ അതേ സെയിം ഒരു ബോർഡ് മേടിച്ചിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ബോർഡ് എടുത്ത് ഈ ഒരു പവർ സപ്ലൈ യൂണിറ്റിൽ കൊടുത്ത് നോക്കുക, നോയ്സ് ഉണ്ടോ ഇല്ലയോ നോക്കുക. അപ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് എന്തിൻ്റെയാണ് നോയ്സ് എന്ന് മനസ്സിലാവും. നമ്മൾ റെക്ടിഫൈ ചെയ്തിട്ട് വേണം നമ്മളിതിനെ പരിഹാരം കാണാനായിട്ട്. ചിലപ്പോൾ ആ ബോർഡിൻ്റെ പ്രശ്നമായിരിക്കും, ആ ബോർഡിൽ ഏതെങ്കിലും കമ്പോണൻസിൻ്റെ പ്രശ്നമായിരിക്കും. കമ്പോണൻസിൻ്റെ ഒക്കെ പ്രശ്നം കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഏതെങ്കിലും കപ്പാസിറ്റർ ലീക്ക് ആണെങ്കിൽ പോലും ഈ പറഞ്ഞ ഈ നോയ്സ് വരാം. അപ്പോൾ പിന്നെ അതെല്ലാം കുത്തിരുന്ന് മാറേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അങ്ങനത്തുള്ള ഇഷ്യൂസൊക്കെ ആണെങ്കിൽ അത് മാറാൻ നോക്കുക. മിക്കവാറും പവർ ആംപ്ലിഫയർ ബോർഡ് ആയിരിക്കത്തില്ല പ്രശ്നം കാണിക്കുന്നത്. ഈ പറഞ്ഞ ഈ പ്രീ ആംപ്ലിഫയറോ അല്ലെങ്കിൽ ഈ ഗെയിനർ ബോർഡോ അല്ലെങ്കിൽ ഈ ഒരു ബാസ്റ്റബിൾ ബോർഡോ ആയിരിക്കും എപ്പോഴും വില്ലനായിട്ട് നിൽക്കുന്നത്. അപ്പം അത് നമ്മൾ കണ്ടുപിടിച്ച് മാറുക. നിങ്ങൾക്ക് ഇന്ന ഒരു ബോർഡ്, ഇപ്പോൾ ഒരു ബാസ്റ്റബിൾ ബോർഡ് നോയ്സ് ഒന്നും ഇല്ലയെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ ആ ഒരു നല്ലൊരു ബാസ്റ്റബിൾ ബോർഡ് കണ്ടുപിടിച്ച് അത് യൂസ് ചെയ്യാൻ നോക്കുക. BT ബോർഡിനകത്ത് കൂടുതൽ പരീക്ഷണം നടത്തിയാൽ അത് വലിയ തോൽവിയായി പോകും. കാര്യം മിക്കവാറും ഉള്ളതെല്ലാം നോയ്സും പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളെ കൊണ്ട് അതിൻ്റെ വയറുകളെല്ലാം അടുക്കി പറക്കി നല്ല രീതിയിൽ ടാഗ് ചെയ്താൽ മാത്രം ചിലപ്പോൾ ചില ബാസ്റ്റബിൾ ബോർഡിനകത്ത് നോയ്സ് മാറുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ട്. ചില ബാസ്റ്റബിൾ ബോർഡിനകത്ത് സപ്ലൈ അടുത്തൂടെ കൊണ്ടുപോയാൽ മതി, അതിന് ഇൻപുട്ട് കേബിൾ ഭയങ്കര നോയ്സ് ആയിരിക്കും. അപ്പോൾ അങ്ങനത്തുള്ള ഇഷ്യൂസ് വളരെ കലശലായിട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ വയറിങ് കറക്റ്റ് ചെയ്യണം. ബോർഡിൻ്റെ സെലക്ഷൻ ഒരു പ്രശ്നമാണ്. ഇത് രണ്ടും കറക്റ്റ് ചെയ്തിട്ടേ നമുക്ക് മൊത്തത്തിലുള്ള നോയ്സ് മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഒരു ലോ ഫ്രീക്വൻസി നമുക്ക് ഈ ഒരു ഔട്ട്പുട്ടിൽ കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സ്പീക്കറിൻ്റെ ഔട്ട്പുട്ട്, അതായത് സ്പീക്കറിൻ്റെ ഔട്ട്പുട്ട് തരുന്ന ഒരു ഡയഫ്രം പുറമോട്ട് തള്ളിപ്പിടിക്കുക അല്ലെങ്കിൽ മുമ്പോട്ട് തള്ളിപ്പിടിക്കുകയോ ചെയ്തുകൊണ്ടാണ് ഈ ഒരു ലോ ഫ്രീക്വൻസി വരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. കാര്യം നമ്മുടെ ഈ ഒരു സ്പീക്കറിൻ്റെ ഔട്ട്പുട്ടിൽ കൂടെ അല്ലെങ്കിൽ ആംപ്ലിഫയർ ബോർഡിൻ്റെ ഔട്ട്പുട്ടിൽ കൂടെ DC വോൾട്ടേജ്, അതൊരു ചെറിയ റേഞ്ചിലെങ്കിലും DC വോൾട്ട് ഇറങ്ങി വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ലോ ഫ്രീക്വൻസി നോയ്സും അതുപോലെ തന്നെ ഈ ഒരു ഡയഫ്രം മുമ്പോട്ടോ പുറമോട്ടോ പിടിച്ചത് പോസിറ്റീവ് നെഗറ്റീവ് മാറി കൊടുക്കണമെന്നിരിക്കും. അപ്പം എങ്ങോട്ടാണെങ്കിലും ഡയഫ്രം പുറമോട്ടോ മുമ്പോട്ടോ തെള്ളി നിന്നിട്ട് ഈ ഒരു നോയ്സ് കേട്ടുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോണം, നിങ്ങളുടെ ആംപ്ലിഫയർ ബോർഡ് കംപ്ലൈൻ്റ് ആണ്, അതിൽ നിന്ന് DC വോൾട്ട് ഇറങ്ങി വരുന്നുണ്ട്. സ്പീക്കർ പ്രൊട്ടക്ഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു കാരണവശാലും സ്പീക്കർ പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ പ്രൊട്ടക്ഷൻ അടിച്ച് കിടക്കും, നമുക്ക് ഒരിക്കലും ഔട്ട്പുട്ട് കാണിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആംപ്ലിഫയർ ബോർഡ് ചെക്ക് ചെയ്ത് നോക്കുക, ഔട്ട്പുട്ടിൽ DC സപ്ലൈ വരുന്നുണ്ടോ നോക്കുക. DC ഉണ്ടെങ്കിൽ ഏത് കമ്പോണൻ്റ് ആണോ, ആക്റ്റീവ് കമ്പോണൻസ് ഏതെങ്കിലും കംപ്ലൈൻ്റ് ആയതായിരിക്കും, അത് മാറി റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇഷ്യൂ ഒഴിവാക്കാവുന്നതാണ്. ഇത് ഒരു മെയിൻ ഇഷ്യൂ ആണ്. പ്രത്യേകിച്ച് നമ്മുടെ ട്രാൻസിസ്റ്റർ മോസ്ഫെറ്റ് ബോർഡുകളിലൊക്കെ ഈ ഒരു ഇഷ്യൂ കാണിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇപ്പോൾ അടുത്തായിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, നമ്മുടെ FM നോയ്സ് ആണ് ഒരു നോയ്സ് വരും.
അതായത് ഒരുപാട് ഹൈ ഫ്രീക്വൻസി അല്ല, എന്നാൽ ലോ ഫ്രീക്വൻസി അല്ല, FM ട്യൂണിങ്ങിൻ്റെ ആ ഒരു നോയ്സ് കയറി വരും. ഈ ഒരു നോയ്സ് ഇതിന് മുമ്പ് ഞാൻ കണ്ടിട്ടുള്ള ഒരു ബോർഡിലാണ്, ആ ബോർഡിൻ്റെ ബ്രാൻഡിൻ്റെ പേര് അവിടെ പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു സബ് ഓഫർ ബോർഡിനകത്ത് ഈ ഒരു ഇഷ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഇട്ടിരുന്ന LM324 IC കറക്റ്റഡ് ആയിരുന്നു, അല്ലെങ്കിൽ അത് ഒരു കോപ്പി ആയിരുന്നു. അപ്പം അത് മാറിയപ്പോൾ ഈ ഒരു ഇഷ്യൂ മാറി. ആ ബോർഡ് വർക്കിംഗ് ആണ്, പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഒരു FM നോയ്സ് ഉണ്ടെങ്കിൽ നോയ്സ് എന്ന് കേട്ടോണ്ടേ ഇരിക്കുമായിരുന്നു. ഒരു സബ് ഓഫർ ബോർഡ് വിത്ത് ഫിൽറ്ററാണ് വന്നിട്ട് ഇതേ ഇഷ്യൂ എനിക്ക് ഒരു ബാസ്കറ്റ്ബോൾ ബോർഡിലും കാണിച്ചു. ഓണാക്കുമ്പോൾ തന്നെ നോയ്സ് FM നോയ്സ് ആണ് കേട്ടുകൊണ്ടിരിക്കും. ബോർഡ് വർക്കിംഗ് ആണ്, അതിൻ്റെ കൂടെ തന്നെ നോയ്സും കേട്ടുകൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ അപ്പോഴേ മനസ്സിലാക്കിയുള്ള ആ IC കൊള്ളത്തില്ല, അതുകൊണ്ടാണ് ഈ ഇഷ്യൂ കാണിക്കുന്നത്. IC മാറിയിട്ടാൽ ഈ ഇഷ്യൂ പൂർണ്ണമായിട്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റും. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇങ്ങനെയുള്ള 3 രീതിയിലുള്ള നോയ്സാണ് മിക്കവാറും എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുള്ളത്. ഞാനിത് റെക്ടിഫൈ ചെയ്തിട്ട് നമ്മളിത് ഇതിന് കാര്യങ്ങൾ കണ്ടുപിടിച്ച് പരിഹരിച്ചിട്ടുമുണ്ട്. ചിലത് പക്ഷേ വളരെ പ്രശ്നമുള്ളതായിട്ട് നിന്നിട്ടുണ്ട്. ഒരു കാരണവശാലും മാറാതെ നിന്നിട്ടുണ്ട്. കാര്യം ആംപ്ലിഫയറിൻ്റെ എന്താ പറയുക, നമ്മൾ പവർ സപ്ലൈ ഇട്ടു, ആംപ്ലിഫയർ ഓൺ ആക്കി, വിത്തൗട്ട് ഇൻപുട്ട് നോയ്സ് കാണത്തില്ല. വിത്ത് ഇൻപുട്ടാണ് നോയ്സ് വരുന്നത്. നമ്മൾ എന്തെങ്കിലും ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴേ ആ ഇൻപുട്ടിന് കൂടെ നോയ്സ് വരികയാണ്. സോഴ്സ് മാറ്റി നോക്കി എന്നിട്ട് രക്ഷയില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മിക്കവാറും അത് പ്രശ്നം വരുന്നു വെച്ച് കഴിഞ്ഞാൽ പവർ സപ്ലൈ ആയിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു എർത്തിങ്ങിൻ്റെ മിസ്റ്റേക്കോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് കൊണ്ടായിരിക്കും ഇത് മെയിനായിട്ട് കാണിക്കുന്നത്. അത് പരിഹരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ ആംപ്ലിഫയർ ഓൺ ആക്കുമ്പോഴേ ഈ നോയ്സ് കാണിക്കുന്നത് വിത്തൗട്ട് ഇൻപുട്ട് നോയ്സ് ഉണ്ടെങ്കിൽ നമുക്കത് പരിഹരിക്കാൻ പറ്റും. പക്ഷേ വിത്ത് ഇൻപുട്ടാണ് നോയ്സ് എങ്കിൽ വലിയ പാടാണ്. അത് നമ്മളിപ്പം ഈ സോഴ്സ് മാറ്റി നോക്കിയിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അത് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരുപാട് നേരം അതിനോട്ട് മെനക്കെട്ടുന്നാൽ മാത്രമേ അതിനെന്താണ് ഇഷ്യൂ എന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് മെയിൻ ഇഷ്യൂസ്. നിങ്ങൾ ആംപ്ലിഫയർ ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങളുടെ വയറിങ് ക്ലീൻ ചെയ്യാൻ നോക്കുക. എപ്പോഴും ചുമ്മാ വലിച്ചു വാരി വയറിട്ടാൽ തന്നെ നോയ്സ് വരും. എപ്പോഴും അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ബാസ്കറ്റ്ബോൾ ബോർഡിനകത്തൊക്കെ ആ ഒരു എന്താ പറയുന്നത്, അതിൻ്റെ ഒരു കൺട്രോൾസ് ഇടാനുള്ള സോക്കറ്റ് ഉണ്ടെങ്കിൽ അതിനകത്ത് തന്നെ അങ്ങ് കൺട്രോൾസ് ഇടുക, വയർ ചെയ്ത് കൊടുക്കാതെ. അത് അതിനകത്ത് ഇടുമ്പോൾ തന്നെ പകുതി നോയ്സും മാറും. അപ്പോൾ അങ്ങനത്തുള്ള ഓരോരോ ടിപ്സുകൾ നിങ്ങൾ നോക്കുക. ഒരിക്കലും AC കോഡിവറിൻ്റെ അടുത്തോട്ട് ഇൻപുട്ട് കൊണ്ടു ചെല്ലാതിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഇപ്പം അറേഞ്ച്മെൻറ്റിൽ തന്നെ കാര്യമുണ്ട്. നിങ്ങളെപ്പോഴും ട്രാൻസ്ഫോമർ കുറച്ച് ബോർഡുകളിൽ നിന്ന് അകലം പാലിച്ച് നിർത്തുക. ഇപ്പം ഒരു സൈഡിലോട്ട് ഒതുക്കി നിർത്തുക, അല്ലെങ്കിൽ കറക്റ്റ് നടുക്ക് ട്രാൻസ്ഫോമർ വെച്ചിട്ട് ബോർഡ് അങ്ങേറ്റം ഇങ്ങേറ്റം വെക്കുക. അതിൻ്റെ ട്രാൻസ്ഫോമർ തൊട്ട് ബാക്കിലായിട്ട് ബോർഡ് വെച്ചാലും പ്രശ്നമില്ല. അപ്പോൾ അത് നമ്മൾ എങ്ങനെ വെക്കുന്നോ അതനുസരിച്ചിരിക്കും നമ്മുടെ നോയ്സും കാര്യങ്ങളും. അതുപോലെ തന്നെ ആംപ്ലിഫയർ സൈലൻ്റ് ആവും എന്നുള്ളത് 100% ഉറപ്പാണ്. പക്കാ സൈലൻ്റ് ഒന്നും ആവത്തില്ല. ഇതൊരു മെയിൻ ഒരു പ്രോബ്ലം ഉണ്ട്. നിങ്ങൾ പലരും ആംപ്ലിഫയർ മേടിക്കാൻ വരുന്നവർ ഞാൻ കണ്ടിട്ടുണ്ട്. ആംപ്ലിഫയറിൻ്റെ സ്പീക്കർ വെച്ചേക്കുന്നതിനകത്ത് ചെവി കൊണ്ട് വെച്ച് നോക്കും. ശരിക്കും പറഞ്ഞാൽ സ്പീക്കറിനകത്തോ അല്ലെങ്കിൽ സബിനകത്തോ ചെവി കൊണ്ട് വെച്ച് നോക്കിയിട്ട് കാര്യമില്ല. അത് ചിലപ്പോൾ നോയ്സ് കാണും, ചെറിയ നോയ്സ് എന്തായാലും അതിനകത്ത് കാണും. ചിലപ്പോൾ ഹിസ്സിങ് നോയ്സ് ആയിരിക്കും ട്യൂട്ടർ ഉണ്ടെങ്കിൽ. പക്ഷേ അതത്ര വോളിയം കൂട്ടിയാലും കൂടത്തില്ല, എന്നാൽ വോളിയം കുറച്ചാലും കുറയത്തില്ല. അതങ്ങനെ സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഒരു ചെറിയൊരു നോയ്സ് അതിനകത്ത് കാണും. അതൊരിക്കലും നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ റെക്ടിഫൈ ചെയ്യാന്നല്ല, അത് മാറ്റാൻ പറ്റത്തില്ല. ഞാനിതുപോലെ സോണി അതുപോലെ തന്നെ യമഹ, ഓങ്കിയോ പോലുള്ള റിസീവേഴ്സിനൊക്കെ നമ്മളിത് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു നോയ്സ് കറക്റ്റ് പക്ക ബ്രാൻഡ് സാധനത്തിൽ പോലും നമുക്ക് ചെറുതായിട്ടൊരു നോയ്സ് ചെവി വെച്ചാൽ കേൾക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിനകത്ത് അത്ര പെർഫെക്ഷൻ ഒരിക്കലും വരത്തില്ല. കാര്യം അവർ അത്രത്തോളം കെയർ ചെയ്താണ് അവർ ഓരോ ആംപ്ലിഫയേഴ്സും അതുപോലെ സ്പീക്കേഴ്സും ചെയ്തെടുക്കുന്നത്. ഇംപെഡൻസ് മാച്ചിങ് മറ്റ് കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് അവർ പ്രീ ആമ്പും പവർ ആമ്പും തമ്മിലുള്ള ഇംപെഡൻസ് മാച്ചിങ് അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് അവർ അങ്ങനെ ഒരു ആംപ്ലിഫയർ ചെയ്യുന്നത്. നമ്മളൊരു ആംപ്ലിഫയർ ചെയ്യുമ്പോൾ പിൻ ഡ്രോപ്പ് സൈലൻ്റ് വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാലും നമുക്ക് ഒരുവിധം സൈലൻ്റ് ആയിരിക്കും. അങ്ങനെ വലിയ ഇഷ്യൂസ് ഒന്നും കാണിക്കില്ല. പിന്നെ സബിനതൊക്കെ ചെവി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ചെറിയൊരു മൂളിച്ച കാണും. അത് പക്ഷേ നമ്മളൊരു 1 അടി 2 അടി പുറമോട്ട് മാറിയെന്നാൽ അത് ഓഡിബിൾ ആയിട്ടുള്ളൊരു നോയ്സായിട്ട് വരത്തില്ല. അപ്പോൾ അങ്ങനത്തുള്ള ഇഷ്യൂസൊക്കെ വരുമ്പോഴേക്കും മിക്കവാറും അത് ഗെയിനിങ്ങിൻ്റെ ഒക്കെയാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു ആംപ്ലിഫയർ ബോർഡും ഇതിൻ്റെ പ്രീ ആമ്പും തമ്മിൽ ചെറിയൊരു മാച്ചിങ് പ്രശ്നങ്ങളൊക്കെ എന്തായാലും ഉറപ്പായിട്ടും കാണിക്കും. നമ്മളിതൊന്നും നോക്കിയിട്ടല്ല ആംപ്ലിഫയർ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് അതിന് ഉള്ള എക്യുപ്മെൻറ്റ്സും ആ സജ്ജീകരണങ്ങളും അത്രയും തലയുള്ള എഞ്ചിനീയേഴ്സൊക്കെ നമുക്ക് വേണം. ഒരു കറക്റ്റ് ആംപ്ലിഫയർ പ്രീ ആമ്പ് ചെയ്തിട്ടൊക്കെ മാച്ച് ചെയ്ത് ഡിസൈൻ ചെയ്യണം. അതുകൊണ്ടാണ് നമ്മളൊരു 200 വാട്ട്സ് ആംപ്ലിഫയർ ഉണ്ടാക്കിയാലും കമ്പനി ഒരു 100 വാട്ട്സ് ആംപ്ലിഫയർ ഉണ്ടാക്കുന്ന അത്രയും പവറേ നമുക്ക് കിട്ടത്തുള്ളൂ. അതിന് ഏറ്റവും ഉദാഹരണമാണ് ഈ ബ്ലൂടൂത്ത് സ്പീക്കേഴ്സൊക്കെ. അത് എന്തോ സൗണ്ടാണ് അതിന്. നമ്മളതണക്കുള്ള ഒരു സാധനം ഉണ്ടാക്കി അത്രയും സൗണ്ട് കിട്ടണമെന്നില്ല. ഇപ്പോൾ ക്ലാസ് ഡി ഒരെണ്ണം മേടിച്ച് വെച്ചാൽ ആ ഒരു ക്വാളിറ്റി കിട്ടണമെന്നില്ല. അവർ അതിനെ മാച്ചിങ് ആയിട്ടാണ് അവരത് എടുക്കുന്നത്. നോയ്സും കാണത്തില്ല, വളരെ നോയ്സ് കുറവായിരിക്കും. ഇപ്പോൾ തന്നെ എൻ്റെ ഓണിക്സിൻ്റെ ഹോം തിയേറ്റർ ഇരിപ്പുണ്ട്, സോണിയുടെ ഒരു ഹോം തിയേറ്ററിൻ്റെ ഫ്രണ്ടിൻ്റെ ഇതിലുണ്ട്, AVR ഉള്ളവരുണ്ട്. അവരെല്ലാവരും നോക്കിയാൽ ചെറുതായിട്ട് നോയ്സ് അതിനകത്തും ഉണ്ട്, പക്ഷേ അതൊന്നും അത്ര ഓഡിബിൾ അല്ല. അപ്പോൾ ഇങ്ങനത്തുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങളിത് പരമാവധി അതിനെ നോയ്സായിട്ട് കണക്കാക്കാതിരിക്കുന്നതാണ് നല്ലത്. വലിയ രീതിയിൽ ഓഡിബിളാണ്, നമുക്ക് അരോചകമായിട്ടുണ്ടെങ്കിൽ മാത്രം അത് പരിഹരിക്കാൻ നിന്നാൽ മതി. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഇഷ്യൂസുകളൊക്കെ ഇനിയും പല രീതിയിലുള്ള നോയ്സുകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. കപ്പാസിറ്റർ ലീക്ക് ആവുന്നത്, പവർ സപ്ലൈ കപ്പാസിറ്റർ നമ്മൾ എക്സ്ട്രാ ഒരു 104 അല്ലെങ്കിൽ 220 കപ്പാസിറ്ററൊക്കെ പോസിറ്റീവ് നെഗറ്റീവിൽ ഇട്ടാൽ ചിലതിനൊക്കെ ഈ ഒരു നോയ്സ് മാറി കണ്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഫ്രീക്വൻസിയാണ് കാണിക്കുന്നത്, അത് മാറി കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്കിത് പരിഹരിക്കാം. പലർക്കും പല രീതിയിലുള്ള ഇഷ്യൂസ് ആയിരിക്കാം. എർത്തിങ് ആണ് പ്രോപ്പറായിട്ട് എല്ലാവർക്കും നോയ്സ് വരാനുള്ള ചാൻസ് എർത്തിങ് ആണ്.
കോമൺ എർത്ത് ചെയ്യാൻ നോക്കുക. ഒറ്റ വയർ വെച്ച് എല്ലായിടത്തും എർത്ത് ചെയ്യാൻ നോക്കുക. ഒരുപാട് എർത്ത് പിടിച്ച് കൊടുക്കാതിരിക്കുക. വയറുകൾ നീറ്റായിട്ട് ടാഗ് ചെയ്ത് ഓരോ സ്ഥലത്തായിട്ട് അറേഞ്ച് ചെയ്യുക. അപ്പം തന്നെ നിങ്ങൾക്ക് നോയ്സ് എല്ലാം മാറും. സോ ഫ്രണ്ട്സ്, അപ്പം ഇത്രയുമാണ് നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ പറയാനുള്ളത്. കുറച്ച് പേരെങ്കിലും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കേണ്ട. ആൻഡ് ഡോണ്ട് ഫോർഗെറ്റ് ടു സബ്സ്ക്രൈബ് മൈ ചാനൽ. ഇറ്റ്സ് മീ ആദർശ് ഫ്രം ടെക്നിക്കൽ എവല്യൂഷൻ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ടിൽ ദെൻ വെയിറ്റ് ആൻഡ് വാച്ച്.